ഓക്കെ, നമുക്ക് പുതിയ മൊഡ്യൂൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ചാമത്തെ മൊഡ്യൂളാണ് AMD ഹൈ വെലോസിറ്റി ഫോമിംഗ് ഓഫ് മെറ്റൽ അല്ലെങ്കിൽ ഹൈ എനർജി റേറ്റ് ഫോമിംഗ് പ്രോസസ് അല്ലെങ്കിൽ HERF എന്ന ടോപ്പിക്കാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതൊരു കൊച്ചു മൊഡ്യൂളാണ്. അപ്പോൾ ഇതിനകത്തെന്ന് പറയുന്നത് മെറ്റൽ ഫോമിംഗ്. നമുക്ക് നേരത്തെ പഠിച്ചുകൊണ്ട് ഫോമിംഗ് എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഷേപ്പിലേക്ക് നമ്മൾ ഫോം ചെയ്തെടുക്കുന്നതിനെയാണെന്ന് പറയുന്നത്, ഫോമിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഈ പ്രോസസ്സിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ കൺസിഡർ ചെയ്യുന്നത് മെറ്റൽ ഫോമിംഗ് ആണ്. അപ്പോൾ പല ടൈപ്പ് മെറ്റൽ ഫോമിംഗ് ഉണ്ട്. ഫസ്റ്റ് വൺ ഈസ് ബൾക്ക് ഡിഫോമിംഗ് ആൻഡ് ഷീറ്റ് മെറ്റൽ ഫോമിംഗ്. ബൾക്ക് ഫോമിംഗ് തന്നെ റോളിംഗ്, ഫോർജിങ്, എക്സ്ട്രൂഷൻ, വയർ ആൻഡ് ബാർ ഡ്രോയിങ്. ഷീറ്റ് മെറ്റൽ തന്നെ പലതുണ്ട്, ബെൻഡിങ്, ഡീപ്പ് ഓർ കപ്പ് ഡ്രോയിങ്, ഷിയറിംഗ് പ്രോസസ്, മിസ്സലേനിയസ് പ്രോസസ്. ഓക്കെ, നമ്മളിത് നേരത്തെ IME നിങ്ങൾ NTയിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്, ബൾക്ക് ഫോമിംഗ്. അത് നമുക്ക് ഓരോ ഷേപ്പിലേക്ക്, റിക്വയർഡ് ഷേപ്പിലേക്ക് നമ്മൾ കൺവെർട്ട് ചെയ്തെടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ റോളിംഗ് നമ്മൾ ഡയമീറ്റർ കുറച്ചെടുക്കുകയാണ്. ഫോർജിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പൺ ഡൈ ഫോർജിങ് ഉണ്ട്, ക്ലോസ്ഡ് ഡൈ ഫോർജിങ് ഉണ്ട്. നമ്മൾ റിക്വയർഡ് ഷേപ്പിൽ നമ്മൾ എൻലാർജ് എടുക്കുന്നു. പിന്നെ എക്സ്ട്രൂഷൻ, എക്സ്ട്രൂഷൻ പല ടൈപ്പ് ഉണ്ട്, ഡയറക്റ്റ് എക്സ്ട്രൂഷൻ ഉണ്ട്, ഇൻഡയറക്റ്റ് എക്സ്ട്രൂഷൻ ഉണ്ട്. ദെൻ വയർ ഡ്രോയിങ്, നമ്മൾ ആ ഡയമീറ്റർ കൂടിയ സ്ഥാനത്ത് നമ്മൾ എന്ത് തീൻ വയറായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഇവിടെ എല്ലാം നോക്കിയാൽ കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവിടുത്തെ വോളിയം നമ്മൾ എന്ത് ചെയ്യുകയാണ്, റെഡ്യൂസ് ചെയ്യുകയാണ്. നോക്കി, അപ്പോൾ വോളിയം റെഡ്യൂസ് ചെയ്യുന്ന പ്രോസസ്സാണ് എന്തെന്ന് പറയുന്നത്, ഫോമിംഗ് പ്രോസസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഷീറ്റ് ഫോമിംഗ് ആണ്. നമുക്ക് ആവശ്യമായിട്ടുള്ള റിക്വയർഡ് ഷേപ്സ് ഫോം ചെയ്തെടുക്കുക. ഫോർ എക്സാമ്പിൾ ബെൻഡിങ്, ഡീപ്പ് ഡ്രോയിങ്, ഷിയറിങ് ഇതൊക്കെയാണ് എന്ന് പറയുന്നത് ഷീറ്റ് ഫോമിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് പഠിക്കാനുള്ളതെന്ന് പറഞ്ഞത് ഹൈ എനർജി റേറ്റ് ഫോമിംഗ് അല്ലെങ്കിൽ ഹൈ വെലോസിറ്റി ഫോമിംഗ് എന്ന് പറയും, ഹൈ വെലോസിറ്റി ഫോമിംഗ് ഓഫ് മെറ്റൽ എന്ന് പറയും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ലോഡെന്ന് പറഞ്ഞാൽ വളരെ ഹൈ ലോഡായിരിക്കും കൊടുക്കുന്നത് വിത്ത് വെരി ഷോർട്ട് ടൈം. വെരി ഷോർട്ട് ടൈമിൽ നമുക്ക് ഹൈ ലോഡ് കൊടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ബൾക്കായിട്ടുള്ള പ്രോസസ്സ് നടത്തുന്നതിനെ പറയുന്നത് ഹൈ എനർജി റേറ്റ് ഓഫ് ഫോമിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനകത്ത് വെലോസിറ്റി വേരിയേഷൻസ് ഉണ്ടാകുന്നുണ്ട്. ഈ വെലോസിറ്റി വേരിയേഷൻസ് അനുസരിച്ച് നമുക്ക് റിക്വയർഡ് ഫോം നമ്മൾ എന്ത് ചെയ്തു, റിക്വയർഡ് ഷേപ്പ് നമ്മൾ മാനുഫാക്ചർ ചെയ്തു. ഇതെന്ന് പറയുന്നത് ബ്രിട്ടിൽ മെറ്റീരിയലാണ് നമ്മളിത് കൂടുതലായിട്ട്, ബ്രിട്ടിൽ മെറ്റീരിയൽ ഇത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, യൂസ് ചെയ്യുന്നില്ല, പകരം ഡക്റ്റൈൽ മെറ്റീരിയലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഓപ്പറേഷൻ നടക്കുന്നത്. ഹൈ എനർജി റേറ്റ് ഫോമിംഗ് കോമൺ ആയിട്ട് ചെയ്യുന്നത് ഡക്റ്റൈൽ മെറ്റീരിയലാണ്, ബ്രിട്ടിൽ മെറ്റീരിയൽ നമ്മൾ എന്ത് ചെയ്യില്ല, ഒരിക്കലും ഇത് യൂസ് ചെയ്യില്ല. ഓക്കെ, ഹൈ എനർജി പ്രോസസ്സ്. ഇപ്പം ഇതിനകത്ത് ആവശ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എന്താണ്, സാധാരണ മെത്തേഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് ഹൈ വോൾട്ട്, ഹൈ വെലോസിറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ വെലോസിറ്റി കൊടുക്കുന്നതനുസരിച്ച് അവിടുത്തെ സ്ട്രെയിനിൽ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. സ്ട്രെയിൻ അത് ഇൻക്രീസ് ചെയ്ത് നമ്മളുടെ ക്രിട്ടിക്കൽ സ്ട്രെയിനിലേക്ക് കടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏത് ഷേപ്പാണോ ഫോം ചെയ്തെടുക്കേണ്ടത് ആ ഓപ്പറേഷൻ ലെവലിലേക്ക്, ആ ബ്രിട്ടിൽ നേച്ചറിൽ അല്ലെങ്കിൽ ഡക്റ്റൈൽ നേച്ചറിലേക്ക് നമ്മുടെ മെറ്റീരിയൽ എന്ത് ചെയ്യുന്നു, വിത്ത്സ്റ്റാൻഡ് ചെയ്യുന്നു. ആ ഷേപ്പിൽ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളുടെ വർക്ക് അല്ലെങ്കിൽ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ വെലോസിറ്റി കൂടുന്നതനുസരിച്ച് അതിൻ്റെ സ്ട്രെയിൻ കൂടുന്നു. സ്ട്രെയിൻ എപ്പോഴാണോ അത് ക്രിട്ടിക്കൽ കണ്ടീഷനിൽ എത്തുന്നത്, ആ ക്രിട്ടിക്കൽ കണ്ടീഷനിൽ എത്തി കഴിയുമ്പോഴത്തേക്ക് അതെന്താണ്, ആ മെറ്റീരിയൽ നമ്മൾ എന്തിലേക്ക് മാറുന്നു, ഡക്റ്റൈൽ മെറ്റീരിയൽ പ്രോപ്പർട്ടിയിലേക്ക് കൺവേർട്ടായി നമുക്ക് മെഷീനിങ് ചെയ്യുന്ന പ്രോസസ്സിലേക്ക് അത് കൺവേർട്ട് ആവുന്നു. ഓക്കെ, ഇതിന് അഡ്വാൻറ്റേജസ് ഉണ്ട്, പല ടൈപ്പ് ഉണ്ട്. ഇതെന്ന് പറയുന്നത് ബൾക്കായിട്ട് നമുക്ക് ബൾക്ക് ഓപ്പറേഷൻസിന് ഉപയോഗിക്കാൻ പറ്റും. കൺവെൻഷണൽ മെത്തേഡ് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ റേറ്റ് കുറവാണ്. പിന്നെ ഇതെന്ന് പറയുന്നത്, ഇത് കൂടാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് കുറവാണ്. ക്ലോംബ്ലസ് ഷേപ്പുകളൊക്കെ നമുക്ക് കമ്പാരിറ്റീവ്ലി ഫോമിംഗ് കൺവെൻഷണൽ മെത്തേഡ് ഉപയോഗിച്ച് നോക്കുമ്പോൾ അതിനകത്ത് പ്രോസസ്സ് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റും. ലിമിറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു സ്കിൽഡ്, ഹൈ സ്കിൽഡ് ആയിട്ടുള്ള ഒരു വർക്കർ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇത് നോട്ട് സ്യൂട്ടബിൾ ഫോർ ബ്രിട്ടിൽ മെറ്റീരിയൽ, ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ സോഴ്സ് ഓഫ് എനർജി മസ്റ്റ് ബി ഹാൻഡിൽ കെയർഫുള്ളി, അതായത് ഏത് ടൈപ്പ് മെത്തേഡ്സാണ്, അതായത് ഇപ്പം കെമിക്കൽ മെത്തേഡാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെത്തേഡാണെങ്കിൽ അത് മെത്തേഡ്സ്, അതായത് നമുക്ക് സോഴ്സ് വളരെ ഡിഫിക്കൽട്ടാണ് അച്ചീവ് എടുക്കുക. പിന്നെ ഇതെന്ന് പറയുന്നത് ബിഹേവിയർ ഓഫ് ദ വർക്കർ, അതായത് വർക്ക് ഷേപ്പിനെ ഡിപ്പെൻഡ് ചെയ്ത് വർക്കറുടെ സ്കിൽഡ് വർക്കർ ആണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്ക് ഒരു ഗുഡ് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആപ്ലിക്കേഷൻസ് ഷീറ്റ് മെറ്റൽ പ്ലാനിങ് ആൻഡ് ട്യൂബിങ്, ബിൽഡിങ്, ഷിപ്പ് ബിൽഡിങ്, ജെറ്റ് എൻജിൻ പാർട്സ്, മിസൈൽസ്, നോസ് കോൺസ്, ഷിപ്പ് ബിൽഡിങ് ആൻഡ് റഡാർ ഡിഷ് തുടങ്ങിയ എല്ലാ ആപ്ലിക്കേഷനിലും നമ്മൾ എന്ത് ചെയ്യുന്നു, HVF ഹൈ വെലോസിറ്റി ഫോമിംഗ് അല്ലെങ്കിൽ ഹൈ എനർജി റേറ്റ് ഫോമിംഗ് പ്രോസസ്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കമ്പാരിസൺ എന്താണ്, കൺവെൻഷനിൽ നിന്ന് നമ്മൾ ഹൈ വെലോസിറ്റി ടൈമിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള കാര്യം എന്താണ്, ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ലോഡ് കൂടുതലാണെന്നും വിത്തിൻ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ കൊടുക്കുന്ന ലോഡ് കൂടുതലാണെന്നും നമുക്ക് എന്ത് ചെയ്യും, ഈസിലി ആയിട്ട് പ്രോഡക്റ്റിനെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. കൺവെൻഷനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ റേറ്റ്
കൂടുതലായിരിക്കും. നെക്സ്റ്റ് സ്ലൈഡ് റെപ്രസെൻ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എഫക്റ്റീവ് ഹൈ സ്പീഡ് ഓൺ ദ സ്ട്രെസ് സ്ട്രെയിൻ റിലേഷൻസ്. ഈ സ്പീഡ്, അതായത് നമ്മളുടെ മെറ്റീരിയൽ സ്പീഡ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ സ്ട്രെയിനിൽ വേരിയേഷൻ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. അത് എത്രത്തോളം നമ്മളുടെ മെറ്റീരിയൽസിനെ എഫക്റ്റ് ചെയ്യുന്നു എന്നതാണ് ഇതിനകത്ത് പഠിക്കാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മൂന്ന് മെറ്റീരിയൽസാണ് കൺസിഡർ ചെയ്യുന്നത്, മൈൽഡ് സ്റ്റീൽ, കോപ്പർ ആൻഡ് അലൂമിനിയം. അപ്പോൾ മെറ്റീരിയലിനകത്ത് നമ്മൾ വെലോസിറ്റി കൊടുക്കുന്നതനുസരിച്ച് അതിൻ്റെ വെലോസിറ്റി കൂടുകയും വെലോസിറ്റി കൂടുന്നതനുസരിച്ച് അതിൻ്റെ സ്ട്രെയിൻ ഇൻക്രീസ് ചെയ്യുകയും ആ സ്ട്രെയിൻ എപ്പോഴാണോ നമ്മുടെ ക്രിട്ടിക്കൽ സ്ട്രെയിനിലേക്ക് അച്ചീവ് ചെയ്യുന്നത് അപ്പോൾ അതിൻ്റെ ഡക്റ്റിലിറ്റി ഡ്രോപ്സ് ആവും, അതായത് മെറ്റീരിയലിൻ്റെ ഡക്റ്റിലിറ്റി പ്രോപ്പർട്ടീസ് ഡ്രോപ്സ് ആവുകയും നമുക്ക് മെഷീനിങ് ചെയ്യുന്ന രീതിയിലേക്ക് മെറ്റലിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, പാകപ്പെടുത്തിയെടുക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പം വെലോസിറ്റി കൂടുന്നതനുസരിച്ച് അതിൻ്റെ സ്ട്രെയിൻ കൂടുന്നു. സ്ട്രെയിൻ കൂടുന്നതനുസരിച്ച് സ്ട്രെയിൻ എന്ന് വെച്ചാൽ എന്താണ്, ഇൻറ്റേണലായിട്ടുണ്ടാകുന്ന അതിൻ്റെ ഇൻറ്റേണലായിട്ടുണ്ടാകുന്ന ലോഡ്സ് വേരിയേഷൻസിന് മൂലമാണ് എന്താണ് സ്ട്രെയിൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ സ്ട്രെയിൻ ഇൻക്രീസ് ചെയ്യുന്നു, ആ സ്ട്രെയിൻ ഇൻക്രീസ് ചെയ്യുന്ന ഫലമായിട്ട് നമുക്ക് ആ സ്ട്രെയിൻ എവിടെ എത്തുന്നു, ഒരു ക്രിട്ടിക്കൽ സ്റ്റേറ്റിലേക്ക് എത്തുകയും അത് അച്ചീവ് ചെയ്യുകയും അപ്പോഴത്തേക്കും അതിൻ്റെ ഡക്റ്റൈൽ പ്രോപ്പർട്ടി അത് എന്ത് ചെയ്യുന്നു, ഡ്രോപ്പ് ചെയ്യുകയും ഇതുമൂലം നമുക്ക് എന്ത് ചെയ്യുന്നു, മെറ്റൽസിനെ നമുക്ക് മാനുഫാക്ചർ ചെയ്യുന്ന പ്രോസസ്സിലേക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ ഓരോ മെറ്റീരിയലിനും ഓരോ രീതിയാണ്, അതിൻ്റെ ഗ്രാഫാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് എഫക്റ്റ് ഓഫ് സ്ട്രെയിൻ റേറ്റ് ഡ്യൂറിങ് ദ ഫോമിങ്. ഞാൻ നേരത്തെ പറഞ്ഞു സ്ട്രെയിൻ കൂടുന്നതനുസരിച്ച് അതിനെ അതൊരു ഇതിലേക്ക് എത്തിച്ചേരുന്നു, നമ്മളുടെ ആ ക്രിട്ടിക്കൽ കണ്ടീഷനിലേക്ക് എത്തിച്ചേരുന്നു. അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യുന്നു, മെറ്റലിനെ അതിൻ്റെ ഡക്റ്റിലിറ്റി പ്രോപ്പർട്ടി ചേഞ്ച് ആകുന്നു. അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, മെറ്റീരിയലിനെ നമ്മളുടെ മാനുഫാക്ചറിങ് ചെയ്യുന്ന പ്രോസസ്സിലേക്ക് തന്നെ മാറ്റാൻ പറ്റുന്നു. ദ ഫ്ലോ സ്ട്രെസ് ഇസ് ഇൻക്രീസസ് വിത്ത് സ്ട്രെയിൻ റേറ്റ്. സ്ട്രെയിൻ റേറ്റ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ സ്ട്രെസ് കുറേ കൂടുന്നു. യു നോ ദാറ്റ് സ്ട്രെസ് ഇസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു സ്ട്രെയിൻ ആണ്. ദ ടെമ്പറേച്ചർ ഓഫ് വർക്ക് ഈസ് ഇൻക്രീസസ് ടു അഡിയബാറ്റിക് ഹീറ്റിംഗ്. പിന്നെ ടൈറ്റാനിയം പോലെ വലിയ വലിയ മെറ്റീരിയൽസിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫോം ചെയ്യാൻ പറ്റും. നെക്കിംഗ് പ്രോപ്പർട്ടീസ് ഇല്ല, പിന്നെ സ്പ്രിംഗ് ബാക്ക് എഫക്റ്റ് ഇല്ല, പിന്നെ ഹൈ സ്ട്രെങ്ത് പ്രോഡക്റ്റ് വിത്ത് ഗുഡ് മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ്. എഫക്റ്റ് ഓഫ് വെലോസിറ്റി നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, എഫക്റ്റ് ഓഫ് വെലോസിറ്റി, വെലോസിറ്റി കൂടുന്നതനുസരിച്ച് അതിൻ്റെ സ്ട്രെയിൻ കൂടുന്നു. സ്ട്രെയിൻ കൂടുന്നതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യുന്നു, അതിൻ്റെ ഡക്റ്റൈൽ പ്രോപ്പർട്ടി, അത് സ്ട്രെയിൻ കൂടുന്നതനുസരിച്ച് അത് എന്ത് ചെയ്യുന്നു, നമ്മളുടെ അതിൻ്റെ ക്രിട്ടിക്കൽ കണ്ടീഷൻ ക്രിട്ടിക്കലിലേക്ക് പോകുന്നു. അതിൽ നിന്നും അതിൻ്റെ വെലോസിറ്റി കൂടുന്നതനുസരിച്ച് അതിൻ്റെ ക്രിട്ടിക്കൽ കണ്ടീഷനിലേക്ക് പോകുന്നു. ക്രിട്ടിക്കൽ കണ്ടീഷനിലേക്ക് പോയി കഴിയുമ്പോൾ അതിൻ്റെ ഡിഫോർമേഷൻ പ്രോപ്പർട്ടി റെഡ്യൂസ് ചെയ്യുന്നു. അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യുന്നു, മെറ്റീരിയൽസിനെ മാനുഫാക്ചർ ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളുടെ വേണ്ട ഷേപ്പിലേക്ക് ഫോം ചേർക്കാൻ കഴിയുന്നു. പിന്നെ സ്ട്രെയിൻ റേറ്റ്, സ്ട്രെയിൻ റേറ്റ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു വെലോസിറ്റി. ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് വെലോസിറ്റി കൂടുന്നതനുസരിച്ച് എന്ത് ചെയ്യുന്നു, സ്ട്രെയിനും അതിൻ്റെ പ്രോപ്പർട്ടീസും കൂടിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അടുത്ത സ്ട്രെയിൻ ഡിസ്ട്രിബ്യൂഷൻ, ഇത് ഇൻക്രീസിങ് ദ സ്പീഡ് ഓഫ് ദ ഡിഫോർമേഷൻ ഡ്യൂറിങ് ദ പ്ലാസ്റ്റിക് ഡിഫോർമേഷൻ. അപ്പോൾ നമ്മളുടെ ഇൻഫോർമേഷൻ്റെ അതിൻ്റെ കൺവെൻഷണൽ പ്രോസസ്സ് അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ വെലോസിറ്റി കൂടുന്നതനുസരിച്ച് അതിൻ്റെ സ്ട്രെയിനിൽ ഉണ്ടാകുന്ന വേരിയേഷൻസും ആ വേരിയേഷൻസും എന്ത് ചെയ്യുന്നു, ആ ടൂളിൻ്റെ അതിനെ എഫക്റ്റ് ചെയ്യുന്നു, അതിൻ്റെ ഡക്റ്റൈൽ പ്രോപ്പർട്ടി റിമൂവ് ചെയ്യുന്നു. ആ ഡക്റ്റൈൽ പ്രോപ്പർട്ടി റിമൂവ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഏത് ഷേപ്പ്, അതായത് ഏത് കോംപ്ലക്സ് ഷേപ്പ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാനുഫാക്ചർ ചെയ്യാൻ പറ്റും. ആൻഡ് ലാസ്റ്റ് വൺ ഈസ് മെറ്റീരിയൽ ബിഹേവിയർ, മെറ്റീരിയൽ സ്ട്രക്ചർ ചേഞ്ചസ് ഇൻട്രൊഡ്യൂസ് ബൈ ദ എച്ച് ഇ ആർ എഫ്, അതായത് ഹൈ എനർജി റേറ്റ് ഫോമിങ് പ്രോസസ്സ്. ഓരോ മെറ്റീരിയൽ സ്ട്രക്ചർ മെറ്റീരിയലിൻ്റെ സ്ട്രക്ചർ അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ആ എനർജി റേറ്റ് ഫോമിങ്ങിൻ്റെ വേരിയേഷൻസ് വരുന്നുണ്ട്. ഓരോ മെറ്റീരിയലിൻ്റെയും ഓരോ ഓരോ രീതിയിലാണ് വരുന്നത്. അപ്പോൾ അലൂമിനിയം ആണെങ്കിൽ ഞാൻ നേരത്തെ ഒരു ഗ്രാഫ് കാണിച്ചിരുന്നു, അലൂമിനിയത്തിൻ്റെയും മൈൽഡ് സ്റ്റീലിൻ്റെയും കോപ്പറിൻ്റെയും. അപ്പോൾ ഓരോ മെറ്റീരിയലിനും ഓരോ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, അതിനകത്തെ ഹൈ എനർജി റേറ്റ് ഫോമിങ് പ്രോസസ്സ് കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും സ്ലൈഡാണ് നമുക്ക് ഇന്ന് കവർ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ബാക്കി അടുത്ത ക്ലാസ്സിൽ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻ ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, ഗൂഗിൾ ക്ലാസ് റൂമിൽ ഇട്ടിട്ടുണ്ട്, അത് സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.